തീ നമ്മൾ ഉപയോഗിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, പ്രകാശം ലഭിക്കാനും മറ്റൊന്ന്, നമുക്ക് ആവശ്യമില്ലാത്തതിനെയൊക്കെ കത്തിച്ച് ചാമ്പലാക്കാനും. അങ്ങനെ കത്തിച്ച് ചാമ്പലാക്കേണ്ട ചിലതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും ഉണ്ടാവും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 10:17 പറയുന്നു, ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവന്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. ദൈവത്തിന്റെ സ്നേഹം നമ്മിൽ ജ്വലിച്ചു നിന്നാൽ ലോകം തരുന്ന സന്തോഷം ആ അഗ്നിയിൽ ഇല്ലാതായിക്കൊള്ളും. നമുക്കറിയാം, സാധാരണക്കാരായിരുന്ന സ്ലീഹന്മാർ ലോകാതിർത്തികളോളം ഈശോയ്ക്ക് സാക്ഷികളാകാൻ ശക്തി പ്രാപിച്ചത് പന്തക്കുസ്താ ദിനത്തിൽ അവർക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിന്നാണ്. ജെറുസലേമിലെ വിശുദ്ധ സിറിൽ പറയുന്നു, അവർ തീയിൽ പങ്കുചേർന്നത് കത്തുന്നതിനു വേണ്ടിയല്ല, രക്ഷിക്കാനാണ്. മുള്ളുപോലെയുള്ള പാപങ്ങളെ കത്തിച്ച് ആത്മാവിന് തിളക്കം നൽകാനാണ്. ഇത് ഇപ്പോൾ നിങ്ങളുടെ മേലും കടന്നു വരുന്നു എന്ന്. പന്തക്കുസ്തായോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ പുതിയൊരു അഭിഷേകം നമുക്കും സ്വന്തമാക്കാം. എനിക്കൊരു യോഗ്യതയുമില്ല എന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുക. കരിക്കട്ടയായിരുന്ന ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് തീക്കട്ടയാക്കി മാറ്റും. ദൈവസ്നേഹമാകുന്ന എണ്ണ വറ്റിപ്പോകാതെ ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. You are listening to Heavenly Voice from Charis Youth.